നന്മയാർന്നൊരു പെണ്ണിനെ വേൾപ്പാനായി നാഥനെഴും നള്ളും നേരത്തിങ്കൽ ഭൂതഗണങ്ങളെ കൊണ്ടകമ്പടിയും കൂട്ടി കാളമേലേറി നമ ശിവായ നാരിമാർ വന്നുടൻ വായ്ക്കുരവയിട്ടു എതിരേറ്റുകൊണ്ടങ്ങു നിൽക്കും നേരം ബ്രാഹ്മണരോടും ബലരോടും ഒന്നിച്ച് ആർത്തകം പുക്ക നമ ശിവായ മധ്യേ നടുമിറ്റത്തൻ ബോടെഴും നള്ളി ശ്രീപീഠത്തിന്മേലിരുന്നു കൊണ്ട് പാനക്കുടവോ മൊഴിഞ്ഞു ഹരേനെ മാലയുമിട്ടു നമ ശിവായ മാലയുമിട്ടു നമ ശിവായ മന്ത്രകോടിയുമുടുത്തു വഴി പോലെ കാലു കഴുകിയകത്തുബുക്കോ ആവണ വെച്ചതിൽ ദേവി ഇരിക്കുന്നു അഗ്നി ജ്വലിപ്പിച്ചു നമ ശിവായ അഗ്നി ജ്വലിപ്പിച്ചു നമ ശിവായ ചുറ്റും ചെറുതാലി കൊണ്ടങ്ങു ശോഭിച്ചു കറ്റക്കുഴലാലി നിൽക്കും നേരം മാതാവ് വന്നിട്ടു മാലയും കണ്ണാടിയും കയ്യിൽ കൊടുത്തു നമ ശിവായ ചില്ലുമായി മുക്കണ്ണൻ തൻ്റെ മുഖം നോക്കി തൃക്കൈയിൽ മാല കൊടുത്തു ദേവി കാണവും നീരുമായി ഏറ്റുകൊണ്ട് ഹോമം തുടങ്ങി നമ ശിവായ വാസുകി പൂണ്ടൊരു പാണി കൊണ്ട് പാർവതി തന്നെ കൈപിടിച്ചോ പാണിഗ്രഹണം ചെയ്തു ഭാര്യയാക്കിക്കൊണ്ടുടൻ പാർവതി തന്നെ നമ ശിവായ വാസുദേവനും അജയനും മുനികളും ഭൂതഗണങ്ങളോടൊരുമിച്ചിട്ട് ത്രിശിവ പേരോറകം പൊക്കിരുന്നു ശ്രീനീലകണ്ഠൻ നമ ശിവായ ഏണാക്ഷിമാരും പലരോടുമൊന്നിച്ച് പാർവതി തന്നെ അലങ്കരിച്ചു കുടികുളി കല്യാണവും കഴിഞ്ഞു ശേഷം കഴിഞ്ഞു നമ ശിവായ എങ്കിലോ പണ്ടു വടക്കും നാഥൻ പാർവതിയോടുടൻ ചേർന്ന കഥ പാടുന്നവർക്കോ നെടൂ മംഗല്യം വേർവിടാമെന്നും നമ ശിവായ എങ്കിലോ പണ്ടു വടക്കും നാഥൻ പാർവതിയോടുടൻ ചേർന്ന കഥ പാടുന്നവർക്കോ നെടൂ മംഗല്യം വേർവിടാമെന്നും നമ ശിവായ ഹര ഹര നമ പാർവതീപദയേ ഹര ഹര മഹാദേവ ശംഭോരുദ്രമഹാദേവ ശങ്കരരുദ്രമഹാദേവ ശംഭോരുദ്രമഹാദേവ ശങ്കരരുദ്രമഹാദേവ മംഗളാതിര നൽപുരാണം എങ്കിലോ കേട്ടാലും മാലോകരെ പണ്ടൊരു ത്രേതായുഗത്തിങ്കല് ഉത്തമേനായൊരു വേദികനെ ബ്രാഹ്മണ കന്യകയും ജനിച്ചു അക്കന്യകാലെ ചെറുപ്പത്തില് അഷ്ടമി എന്നൊരു നോമ്പറിയുക ആതിര എന്നൊരു നോമ്പറിയുക പൂരം കുളിച്ചവൾ നോറ്റിരുന്നു ബുദ്ധി തെളിഞ്ഞുള്ള പൂജ ചെയ്തു നോൽക്കും ജപിക്കും നമസ്കരിക്കും പാർവതി വാഴ്ക വാഴ്കെന്നു ചൊല്ലി മലർമംഗ വാഴ്ക വാഴ്കെന്നു ചൊല്ലി കൊങ്ക കിളിർത്തു വരുന്ന കാലം ഉത്തമനായൊരു വേദിയേനും വന്നിട്ടു കർമ്മ വിവാഹം ചെയ്തു കുടികുളി കല്യാണം കഴിയും മുമ്പേ ഈശൽ കൂടാതെ വന്നന്തകനും
വേദികൻ തന്നെയും കൊണ്ടുപോയി, കഷ്ടമേ എന്നു മോറ തുടങ്ങി, കഷ്ടമേ എന്നു മാലോകർ ചൊല്ലി, ശ്രീകൈലാസത്തിൽ മടമുഴങ്ങി. മാമല മംഗമനം തെളിഞ്ഞോ, പോമൊടി മാലതൻ ചൂടും നേരം, കന്യാകരഞ്ഞുള്ളൊരൊച്ച കേട്ടു, കയ്യിലെ മാലയും താനറിഞ്ഞോ, നെഞ്ചിതമെല്ലാം നിറം പകർന്നോ. നീലകണ്ഠൻ തിരു കൽക്കൽ ചെന്നോ, പാർവതി താനും നരുളി ചെയ്തോ, എന്നുടെ ചങ്ങാതിയായ വേളി, ഇന്നലെ കർമ്മ വിവാഹം ചെയ്തു, ഇന്നവൾ കണവനിണ പിരിഞ്ഞു, ഇന്നവൾ താലി നിലത്തിടുകിൽ, ഞാനുമൻ താലി നിലത്തിടുമേ, ഇന്നവൾ കൂന്തൽ നിലത്തിടുകിൽ, ഞാനുമൻ കൂന്തൽ നിലത്തിടുമേ, ഇന്നവൾ ശുദ്ധം കിടക്കുമെങ്കിൽ, ഞാനുമൻ ശുദ്ധം കിടക്കുമല്ലോ, ഇന്നവൾ ഈറെന്നനച്ചുടുക്കിൽ, ഞാനുമൻ ഈറെന്നനച്ചുടുക്കും, ഇന്നവൾ ഓലത്തടുക്കിലെങ്കിൽ, ഞാനുമൻ ഓലത്തടുക്കിലാണേ, ഇന്നവൾ കണവനിണ പിരിഞ്ഞു, ഞാനും തിരുമേനി തിണ്ടുന്നില്ല, ഞാനും തിരുമേനി തിണ്ടുന്നില്ല. നീലകണ്ഠൻ തിരുപാദത്താണേ, എന്നും തിരുമേനി തീണ്ടുന്നില്ല, കഷ്ടമേ എന്നപ്പോൾ ശങ്കരനും, കർമ്മപ്പിഴ വന്നാലാവതില്ല, കർമ്മപ്പിഴ വന്നാലാവതില്ല. അഷ്ടമിയാ തീരാ നോറ്റിട്ടില്ല, ഈ ലോകത്തിൽ ഇതോ വേണ്ടും നാഥേ, കാലാപുരത്തൊന്നോ നോക്കി നാഥൻ, കാലനോ മുള്ളിൽ ഭയം തുടങ്ങി, കാലനോ മുള്ളിൽ ഭയം തുടങ്ങി. കാലാപുരത്തൊന്നേഴും നാരുളി, ധർമ്മരാജാവു ഭയപ്പെട്ടിട്ട്, കൊണ്ടാടിക്കൊണ്ട മലരമ്പനെ, ചുട്ടുപൊരിച്ചതു മോർത്തുകാലൻ, ചുട്ടുപൊരിച്ചതു മോർത്തുകാലൻ. ഭക്തനായുള്ളൊരു മാണി തന്നെ രക്ഷിച്ചു കൊണ്ടതു മോർത്തുകാലൻ, വേദിയിൽ തന്നെയും കാഴ്ച വെച്ചു, എരിക്കില തന്നിലങ്ങേറ്റു നാഥൻ, എരിക്കില തന്നിലങ്ങേറ്റു നാഥൻ. കൊന്നയിലേയിലും കാഴ്ച വെച്ചു, മാറത്ത മൃദു തളിച്ചരുളി, ഉത്തമ വേദിയൻ പുസ്തകവും, വിദ്യയും ബുദ്ധിയും പൂർണ്ണമായി, വിദ്യയും ബുദ്ധിയും പൂർണ്ണമായി. നിദ്രയുണർന്നേഴും നെറ്റ പോലെ, വേദിയൻ താനേഴും നെറ്റിരുന്നോ, ശ്രീകൈലാസത്തിനേഴും നരുളി, മാമല മംഗയോടരുളി ചെയ്തു, മാമല മംഗയോടരുളി ചെയ്തു, മാമല മംഗയോടരുളി ചെയ്തു.